അൽഹംദുലില്ല ഇപ്പോൾ നമ്മൾ ഉള്ളത് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ പള്ളിയുടെ സമീപത്താണ് പിന്നിൽ കാണുന്നത് ബാബു അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ കവാടം എന്ന പേരിലാണ് ആ കാണുന്നതാണ് അബ്ബാസ് റളിയല്ലാഹുവിന്റെ പള്ളി അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ പള്ളി ഇൻഷാല്ലാഹ് നമുക്ക് കണ്ടുവരാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ ശത്രുക്കൾ ഉരുട്ടിവിട്ട കല്ലാണ് ആ കാണുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു പ്രിയമുള്ളവരെ ഇൻഷാല്ലാഹ് ഇന്ന് ത്വായിഫിലെ ചരിത്ര സ്ഥലങ്ങളിലേക്കാണ് യാത്ര പോകുന്നത് ത്വായിഫിലെ കാഴ്ചകൾ നമുക്ക് ഇൻഷാല്ലാഹ് കണ്ടുതിരിച്ചു അൽഹംദുലില്ലാ ഞങ്ങൾ മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് വാഹനം കയറി ചരിത്ര പ്രസിദ്ധമായ ത്വായിഫും ത്വായിഫിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന മറ്റു കാഴ്ചകളും കൂടെയുള്ളവർക്ക് വിവരിച്ചു കൊടുത്തു നമ്മുടെ കൂടെ സുലൈമാൻ ഉസ്താദും ഉണ്ടായിരുന്നു കരിവുള്ളൂർ സുലൈമാൻ ഉസ്താദിൻ്റെ അർത്ഥവത്തായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും യാത്രയെ ഭംഗിയാക്കി നമ്മൾ ആദ്യമായിട്ട് സന്ദർശിക്കുന്നത് മസ്ജിദുൽ ബൈഅയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക പ്രബോധനം നടത്തുന്നതിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ശക്തമായ എതിർപ്പുകളും അക്രമങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട് ആ സമയത്ത് വലിയൊരു ആശ്വാസമായിരുന്നു മദീനയിൽ നിന്ന് കുറഞ്ഞ ആളുകൾ നുബുവത്തിൻ്റെ 12-ാം വർഷവും 13-ാം വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്ന് ഇസ്ലാം സ്വീകരിച്ചു മദീനയുടെ പഴയ പേര് യസ്രിബ് എന്നാണ് യസ്രിബിൽ നിന്ന് ആദ്യത്തെ വർഷം അഥവാ നുബുവത്തിൻ്റെ 12-ാം വർഷം 12 ആളുകൾ വന്ന് മുസ്ലിം ആവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിക്കുകയും ചെയ്തു എന്നിട്ട് അവർ നിബിത്തങ്ങളോട് നിബിത്തങ്ങളെ അനുസരിക്കുമെന്നും മുസ്ലിമായി ജീവിക്കുമെന്നൊക്കെ നിബിത്തങ്ങളോട് ബൈഅത്ത് ചെയ്തു അവരുടെ കൂടെ മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിനു അടക്കമുള്ള സ്വഹാബത്തിന് മദീനയിലേക്ക് ഇസ്ലാം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നിബിത്തങ്ങൾ അയച്ചു തൊട്ടടുത്ത വർഷം നുബുവത്തിൻ്റെ 13-ാം വർഷം 72 പുരുഷന്മാരും 2 സ്ത്രീകളും അടങ്ങുന്ന സംഘം മുസ്ലിം ആവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്ന് അവർ ബൈഅത്ത് ചെയ്യുകയും ചെയ്തു അവർ നബിയോട് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങേ ഞങ്ങൾ സംരക്ഷിക്കും അങ്ങ് മദീനയിൽ വന്നാൽ എല്ലാ പിന്നെ സുരക്ഷിതത്വവും ഞങ്ങൾ നൽകും അതുകൊണ്ട് ഞങ്ങളെ നാട്ടിലേക്ക് വരിക എന്ന് നബിത്തങ്ങളെ മദീനയിലേക്ക് സ്വീകരിക്കുകയും ക്ഷണിക്കുകയും അതോടൊപ്പം അവരൊക്കെ ഇസ്ലാമിൽ അടിയുറച്ച് നിൽക്കുമെന്നൊക്കെ നബിത്തങ്ങളോട് ബൈഅത്ത് ചെയ്തു അങ്ങനെ ബൈഅത്ത് നടന്ന സ്ഥലമാണ് ഈ കാണുന്ന പള്ളി ചരിത്ര പ്രാധാന്യമുള്ള ബൈഅത്ത് നടന്ന സ്ഥലമാണ് അത് ജംറത്തുൽ അക്ബയുടെ അടുത്ത് വെച്ചിട്ടാണ് നടക്കുന്നത് അതുകൊണ്ടാണ് അക്ബ ഉടമ്പടി എന്നാണ് പറയുക ഏതായാലും ആ കാരണമാണ് പിന്നീട് മദീന മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായി മാറുന്നതും മുസ്ലിമീങ്ങൾ മദീനയിലേക്ക് ഹിജറ പോകാനൊക്കെയുള്ള കാരണം ഇവിടെ നിന്ന് നടന്ന ഉടമ്പടികളാണ് നുബുവത്തിൻ്റെ 12-ാം വർഷവും 13-ാം വർഷവും ആ ബൈഅത്ത് നടന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബൈഅത്ത് നടന്ന പള്ളിയാണ് സ്ക്രീനിൽ നമ്മൾ കാണുന്നത് ഇനി നമ്മൾ കാണുന്നത് ജംറകളാണ് ആ റൗണ്ട് കാണുന്നത് ജംറകളിലേക്ക് കയറുന്ന സ്റ്റെപ്പുകളാണ് കേട്ടോ അത് കൃത്യമായിട്ട് അങ്ങോട്ട് ഹജ്ജിൻ്റെ സമയത്തെ പ്രവേശനമുള്ളൂ നമ്മൾ ദൂരത്തുനിന്ന് വീഡിയോ എടുക്കുകയാണ് ആ കാണുന്നതൊക്കെ ജംറകളിലേക്ക് കല്ലെറിയാൻ വേണ്ടി 4 തട്ടുകളിലായിട്ട് കല്ലെറിയാനുള്ള സൗകര്യങ്ങളുണ്ട് അപ്പോൾ അതിലേക്ക് കയറുന്ന സ്റ്റെപ്പുകളാണ് നമ്മൾ ഈ കാണുന്ന റൗണ്ട് ആദ്യം കാണുന്നത് ജംറത്തുൽ അക്ബയാണ് ഇവിടെ കണ്ട നേരെ ആദ്യം വലതു ഭാഗത്ത് ഫസ്റ്റ് കാണുന്ന തൊപ്പി ജംറത്തുൽ അക്ബ ഇവിടെ 3 സ്റ്റെപ്പുകളിലായിട്ട് കല്ലെറിയുന്നുണ്ട് ജംറത്തുൽ അക്ബയാണ് ആദ്യം കാണുന്നത് കണ്ടാ നേരെ കാണുന്ന തൊപ്പി ഉണ്ടോ അതാണ് ജംറത്തുൽ അക്ബ രണ്ടാമത്തെ ജംറത്തുൽ ഉസ്താ അല്ലേ ആ അതിനിപ്പുറം കാണുന്നത് ഈ റൗണ്ട് അല്ല അതിനിപ്പുറത്ത് വേറൊന്നും കൂടെ കാണുന്നത് ഈ റൗണ്ട് ഒഴിവാക്കിയിട്ട് ഇപ്പുറം ജംറത്തുൽ മുസ്തയാണ് രണ്ടാമത് കാണുന്നത് ജംറത്തുൽ മുസ്ത ജംറത്തുൽ മുസ്തയാണ് രണ്ടാമത്തെ കാണുന്നത് അടുത്ത ജംറ 3 ജംറകൾ കാണാം ജംറത്തുൽ മുഹന ജംറത്തുൽ മുസ്ത ജംറത്തുൽ അക്ബ എന്നൊക്കെ പറയുന്ന 3 ജംറകൾ നമ്മളതിനെ കാണും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഹജ്ജ് ചെയ്യാനും ഇവിടെയൊക്കെ വരാനൊക്കെ ഉള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇനി മിനയിലെ ഹൈഫ തന്നെ കാണുന്നത് കണ്ടാ മിനാറ കണ്ട വലത്തോട്ട് തന്നെ നോക്കുക മിനയിലെ മസ്ജിദുൽ ഹൈഫ ആണ് നമ്മൾ കാണുന്നത് 70-ാം മക്ബറകൾ
എഴുപതോളം മക്ബറകളുണ്ട്, എഴുപതോളം മഹാന്മാരുടെ മക്ബറകൾ വസ്തുവിൽ ഹൈഫിന്റെ പരിസരത്തിന്റെ വേണ്ട. വസ്തുവിൽ ഹൈഫ് വേണ്ട, വലതു ഭാഗത്തേക്ക് തന്നെ ശ്രദ്ധിക്കാം. മസ്ജിദുൽ ബൈഅയും അതുപോലെ തന്നെ ജംറാത്തുകളും മസ്ജിദുൽ ഹൈഫ്, മിനയിലെ ടെൻറ്റുകൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ത്വായിഫിലേക്ക് പുറപ്പെടുകയാണ്. ത്വായിഫിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൂടുതൽ കാലം മുല കൊടുത്ത ഹലീമ ബീവിയുടെ നാടാണ് ത്വായിഫ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടായ ദുഃഖവർഷം, ഹദീജ ബീവിയുടെ വഫാത്ത്, അതേപോലെ തന്നെ അബൂ ത്വാലിബിൻ്റെ മരണം, ഇതൊക്കെ നടന്ന സമയത്ത് അമ്മാവന്മാരായ നാടായ തൻ്റെ കുടുംബക്കാരുടെ നാടായ ത്വായിഫിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി പോയി. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേദനാജനകമായ അവസ്ഥകളാണ് ഉണ്ടായത്. കല്ലേറുകളും കൂക്കിവിളികളൊക്കെ ത്വായിഫിൽ വെച്ച് ഉണ്ടായി. അതിനൊക്കെ സാക്ഷിയായ ത്വായിഫിലേക്കാണ് നമ്മൾ പോകുന്നത്. വടകര അബ്ദുള്ളക്കയാണ് നമ്മളെ ബസ്സിന് ഡ്രൈവർ. ഉപരി സ്ഥിരമായിട്ട് എല്ലാ സമയത്തും ഇങ്ങോട്ട് ട്രിപ്പ് കൊണ്ടുപോകുന്ന ആളാണ്. സുബൈദ കനാലിൻ്റെ ഉത്ഭവ സ്ഥലമാണിപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. സുബൈദ കനാൽ എന്ന് പറഞ്ഞാൽ ഹാറൂൺ റഷീദിൻ്റെ ഭാര്യ സുബൈദ എന്ന ഒരു മഹദി മക്കയിലുള്ള ആളുകൾക്ക് ഒരു കാലത്ത് കുടിക്കാനും കുളിക്കാനും മക്കയിലെത്തുന്ന ഹാജിമാർക്ക് ഉപയോഗിക്കാനൊക്കെയുള്ള വെള്ളം ഈ സുബൈദ കനാൽ വഴിയാണ് എത്തിയത്. ഹാറൂൺ റഷീദിൻ്റെ ഭാര്യ സുബൈദ എന്ന് പറയുന്ന മഹദി ഒരുപാട് സ്വർണം ചെലവഴിച്ച്, ഒരുപാട് സമ്പത്ത് ചെലവഴിച്ച് അവർ നിർമ്മിച്ചതാണ് ഈ സുബൈദ കനാൽ. അപ്പോൾ സുബൈദ കനാൽ സന്ദർശിക്കാനാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ള. കാണുന്നതാണ് സുബൈദ കനാൽ അണക്കെട്ട്. ഇവിടെയാണ്, ഇവിടെ നിന്ന് വെള്ളം തുറന്നു വിട്ട് വെള്ളം ചാല് കീറിയിട്ട് മക്കയിലെത്തുമായിരുന്നു. ഒരു കാലത്ത് മക്കയിലുള്ളവർക്കൊക്കെ കുടിക്കാനും കുളിക്കാനും യഥേഷ്ടം ഉപയോഗിക്കാനുള്ള വെള്ളം എത്തിയത് ഈ കനാൽ വഴിയാണ്. ഇവിടെ തന്നെയാണ് മഹാനായ ഇക്രിമ റളിയല്ലാഹുവിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. ആ ഗേറ്റിനടുത്തായിട്ട് അപ്പുറഭാഗത്ത് മഹാനായ ഇക്രിമ റളിയല്ലാഹുവിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മളവിടെ പോയി സിയാറത്തൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും യാത്ര തുടർന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മാവന്മാർ താമസിച്ച സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഭാഗത്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മാവന്മാർ താമസിച്ചത്. ഇപ്പോൾ നമുക്ക് ഈ മലയുടെ മുകളിലായിട്ടൊരു കല്ല് കാണാം. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ ഉരുട്ടിവിട്ട കല്ലാണ് ആ കാണുന്ന കല്ല്. അതിനടിയിൽ രണ്ട് കല്ല് കണ്ട, മുകളിലായിട്ട് കാണുന്ന ഒരു കല്ല്, ആ കല്ലിൻ്റെ അടിയിൽ വേറെ രണ്ട് കല്ലുകളുണ്ട്, ചെറിയ രണ്ട് കല്ലുകൾ. ആ കല്ലാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ ഉരുട്ടിവിട്ടത്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ആ കല്ലിനെ തടുത്തു നിർത്തിയ രൂപമാണ് നമ്മൾ കാണുന്നത്. താഴെയാണ് നിമിത്തങ്ങൾ ഇരുന്ന സ്ഥലത്തൊരു പള്ളിയൊക്കെ കാണാം, പഴയൊരു പള്ളിയൊക്കെ. അതിന് മുകളിൽ നിന്നാണ് ആ കല്ല് ഉരുട്ടിവിട്ടത്. ജിബ്രീൽ അലൈഹിസ്സലാം ആ കല്ല് തടുത്തു വെച്ചു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ ഉരുട്ടിവിട്ട കല്ലാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ താഴെ നിമിത്തങ്ങൾ ഇരുന്ന സ്ഥലവും അവിടെ ഒരു പള്ളിയും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന താഴെ ഇരുന്ന സ്ഥലം, ആ സ്ഥലത്തിൻ്റെ അല്പം മുകളിലായിട്ട് വലതു ഭാഗത്ത് ഒരു പഴയ നിർമ്മിതി കാണാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കൾക്ക് കാണിച്ചു കൊടുത്ത, നബിത്തങ്ങൾ പോയ വഴി കാണിച്ചു കൊടുത്തൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ വീടാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ പൊളിഞ്ഞ ഭാഗങ്ങളാണ് ആ പള്ളിയോട് ചേർന്നിട്ട് കാണുന്നത്. അതാ ഇനി നമ്മൾ കാണുന്നത് മസ്ജിദ് അലിയാണ്. മഹാനായ ബിലാൽ റളിയല്ലാഹുവിനു തായിഫിൽ വന്നപ്പോൾ ആദ്യമായിട്ട് ബാങ്ക് കൊടുത്തത് ഇവിടെ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ആദ്യത്തെ മിനാരം നിർമ്മിച്ച പള്ളിയും ഈ പള്ളിയാണെന്ന് പറയപ്പെടുന്നു. മസ്ജിദ് അലി ത്വായിഫിലെ പള്ളിയാണ്. ബിലാൽ റളിയല്ലാഹുവിനു ഇവിടെ നിന്നാണ്, ആ മിനാരമുള്ള സ്ഥലത്ത് നിന്നാണ് ബിലാൽ റളിയല്ലാഹുവിനു ബാങ്ക് കൊടുത്തത്. ആ മസ്ജിദ് അലിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ത്വായിഫിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കൾ ക്രൂരമായി ആക്രമിച്ചപ്പം കല്ലേറ് കൊണ്ടപ്പം നബി തങ്ങൾ ഓടിയിട്ട് ഒരു മുന്തിരിത്തോട്ടത്തിലേക്കാണ് കയറിയത്. അവിടെയുള്ള ജോലിക്കാരൻ അത്താസ് അല്പം മുന്തിരിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകി. നബി തങ്ങൾ അത് ഭക്ഷിച്ചപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നു പറഞ്ഞ് മുന്തിരി കഴിച്ചു. ആ ബിസ്മി ചൊല്ലുന്നത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിനെക്കുറിച്ച് നബി തങ്ങളോട് അന്വേഷിച്ച് അത്താസ് ഇസ്ലാമിലേക്ക് വന്നൊരു ചരിത്രമുണ്ട്. ആ സംഭവം നടന്നത് ഈ പള്ളി കാണുന്ന, ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ ഒരു പള്ളി കാണുന്നുണ്ടല്ലോ, അവിടെയാണ് ഈ മുന്തിരിത്തോട്ടം ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന സ്ഥലത്താണ് അത്താസ് റളിയല്ലാഹുവിന് മുന്തിരി കൊടുത്ത, നബി തങ്ങൾ ഇരുന്നപ്പം അത്താസ് റളിയല്ലാഹുവിന് മുന്തിരി കൊടുത്ത സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ആ സ്ഥലത്താണ് ഇപ്പോൾ കാണുന്ന ആ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ത്വായിഫിലേക്ക് വന്ന നിമിത്തങ്ങൾ എല്ലാ അർത്ഥത്തിലും പ്രയാസത്തിലായിരുന്നു, വല്ലാതെ പീഡിപ്പിക്കുകയായിരുന്നു. നിമിത്തങ്ങളെ കല്ലെറിഞ്ഞു, വേദനിപ്പിച്ചു. ആ സമയത്ത് നിമിത്തങ്ങൾക്കൊരാശ്വാസമായിരുന്നു അത്താസ് റളിയല്ലാഹുവിൻ്റെ ഇസ്ലാമിലേക്കുള്ള വരവ്. അതിന് സാക്ഷിയായ സ്ഥലമാണ് നിമിത്തങ്ങൾ ഏറുകൊണ്ട് ഇരുന്ന സ്ഥലം, അത്താസ് റളിയല്ലാഹുവിന് മുന്തിരി കൊടുത്ത സ്ഥലം. ആ സ്ഥലത്താണ് ഇപ്പോൾ ആ പള്ളി കാണുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ ത്വായിഫിലെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പള്ളിയുടെ അടുത്തെത്തി. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള കവാടമാണ്, ആ ഗേറ്റാണ് നമ്മൾ കാണുന്നത്. ത്വായിഫിലെത്തി. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മക്ബറ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ വിശാലമായ പള്ളിയാണ്, വലിയ സൗകര്യമുള്ള വലിയ പള്ളിയാണ്. ത്വായിഫിലെ വലിയൊരു പള്ളിയാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പേരുള്ള. എൻ്റെ പള്ളിയുടെ ഉൾഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ട വിശാലമായ, ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയത്ത് നിസ്കരിക്കാൻ കഴിയുന്ന വിശാലമായ പള്ളിയാണ് മസ്ജിദ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിന് അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളി. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് ആ ഭാഗത്താണ്. കുറേ ആളുകൾ കൂടി നിൽക്കുന്നുണ്ടല്ലേ, അവിടെ തിയാറത്ത് നടക്കുകയാണ്. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നതും ഈ പള്ളിയുടെ പരിസരത്താണ്. ത്വായിഫിലെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പള്ളിയുടെ പരിസരത്ത് നമ്മുടെ കേരളക്കാരനായ മഹാനായ വെളിയങ്കോട് ഉമറുൽ ഖാളി ഖദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ നിർമ്മിച്ച പള്ളിയുണ്ട്. അത് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതുകൊണ്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഏതായാലും അങ്ങനെയൊരു കേരളക്കാരനായ മഹാനായ ഉമറുൽ ഖാളി നിർമ്മിച്ച പള്ളി കൂടി നമുക്ക് ത്വായിഫിൽ സന്ദർശിക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റും. ഈ കാണുന്ന കെട്ടിൻ്റെ ഉള്ളിൽ പഴയ ചില ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. അത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിനു ഗ്രന്ഥങ്ങൾ എഴുതാൻ വേണ്ടി, ഖുർആനിൻ്റെ വ്യാഖ്യാനങ്ങൾ എഴുതാൻ വേണ്ടി ഇരുന്ന സ്ഥലവും ദറസ് നടത്തിയ സ്ഥലവും പഴയ പള്ളിയുമൊക്കെയാണ് ഈ കെട്ടിൻ്റെ ഉള്ളിൽ കാണുന്നത്. ത്വായിഫ് സന്ദർശിച്ച് മടങ്ങുമ്പോൾ വഴിയിൽ കിട്ടുന്ന മീക്കാത്താണ് കർണു മനാസിൽ. കർണു മനാസിലിൻ്റെ ഇപ്പോഴത്തെ പേര് സെയ്ലുൽ കബീർ എന്നാണ്. ആ മീക്കാത്തിൽ നിന്ന് ഉംറക്ക് ഇഹ്റാം ചെയ്തു ഞങ്ങൾ വിശുദ്ധമായ മക്കയിലേക്ക്, ഹറമിലേക്ക് പുറപ്പെട്ടു. അള്ളാഹു റബ്ബുൽ ഇദ്ദത്ത് നമുക്കൊക്കെ ഒരുപാട് തവണ ഇവിടെയൊക്കെ വരാനും ഈ ചരിത്ര സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.